ദൈവരായത്തിന്റെ മുൻഗണന എന്നത് പൂർണ്ണസമയ സുവിശേഷ വേലയ്ക്കായുള്ള നിയമനമല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കുവാനായി നമുക്കൊരു സംഭവം കൂടി വേദപുസ്തകത്തിൽ നിന്ന് നോക്കാം. ഇവിടെ യേശുവിനെ പൂർണ്ണസമയം അനുഗമിക്കുവാൻ ഒരു മനുഷ്യൻ തയ്യാറായി വരുന്നത് കാണാം. എന്നാൽ യേശു ഈ മനുഷ്യനെ അതിനായി അനുവദിച്ചില്ല. ഇത് ഗദരദേശത്തെ ഭൂതഗ്രസ്തനായിരുന്ന മനുഷ്യന്റെ കഥയാണ്. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നു. 6000-ത്തിലധികം ഭൂതങ്ങൾ ഈ മനുഷ്യനിൽ കുടിയിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുവാൻ. ഇദ്ദേഹം ഭൂതങ്ങളാൽ വളരെ പീഡനം സഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. യേശു എല്ലാ ഭൂതങ്ങളെയും അവരിൽ നിന്ന് പുറത്താക്കി അവനെ പൂർണ്ണമായും സൗഖ്യമാക്കി. ഈ അത്ഭുത സൗഖ്യം പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് അവനെ നയിച്ചു. തനിക്കുള്ളതെല്ലാം ഉപേക്ഷിച്ചിട്ട് യേശുവിന്റെ ശിഷ്യനായി അവനെ അനുഗമിക്കുവാൻ ഈ മനുഷ്യൻ തീരുമാനിച്ചു. എന്നാൽ യേശു അവന്റെ ആഗ്രഹം അംഗീകരിച്ചില്ല. പകരം സ്വന്തം ദേശത്ത് തനിക്ക് ലഭിച്ച വിടുതലിനെ കുറിച്ച് സകലരെയും അറിയിക്കുക എന്ന നിയോഗം യേശു നൽകി. അതനുസരിച്ച് ആ മനുഷ്യൻ ആ ദേശമെല്ലാം തനിക്ക് ലഭിച്ച വിടുതൽ പ്രസിദ്ധമാക്കുകയും ചെയ്തു. ദൈവരാജ്യത്തിന്റെ മുൻഗണനയെ കുറിച്ച് പഠിക്കുമ്പോൾ ഇതൊരു പ്രത്യേകതയുള്ള കഥയായി നമുക്ക് തോന്നിയേക്കാം. ഈ മനുഷ്യന് ദൈവരാജ്യത്തെ തന്റെ മുൻഗണനാ പട്ടികയിൽ ഒന്നാമതും ദൈവരാജ്യം മാത്രമായും ക്രമീകരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായി. എന്നാൽ യേശു എന്താണ് ചെയ്തത്? ദൈവരാജ്യത്തെ 2-ാമത്തേതാക്കി വെക്കുവാനാണോ അവനോട് പറഞ്ഞത്? ഒരിക്കലുമല്ല. സ്വന്തം ദേശത്ത് ദൈവത്തിന്റെ മഹത്വം അറിയിച്ചുകൊണ്ട് ദൈവരാജ്യത്തിനൊത്തവണ്ണം ജീവിക്കുവാനാണ് യേശു അവനോട് പറഞ്ഞത്. അതിന്റെ അർത്ഥം അവന്റെ മുൻഗണനാ പട്ടികയിൽ ദൈവരാജ്യം ഒന്നാമത്തേതും അത് മാത്രവും ആയിരിക്കണമെന്നാണ്. എന്നാൽ യേശുവിന്റെ പൂർണ്ണസമയ ശിഷ്യനാകുവാനുള്ള ദൈവിക വിളി അവന് ഇല്ല. ഇതിൽ നിന്നും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ദൈവരാജ്യത്തിന്റെ മുൻഗണന എന്നത് പൂർണ്ണസമയ സുവിശേഷ വേലയ്ക്കുള്ള നിയമനമല്ല. പൂർണ്ണസമയ സുവിശേഷ വേലയ്ക്കായി ഇറങ്ങിത്തിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുത വിടുതൽ കാരണമല്ല. തുടർച്ചയായി ഉണ്ടായിരുന്ന ദൈവിക വിളി നമ്മൾ ഗവനിക്കാതെ പോയപ്പോൾ നമുക്ക് ലഭിച്ച വിടുതൽ ഒരു തീരുമാനമെടുക്കുവാൻ നമ്മളെ സഹായിച്ചു എന്ന് വന്നേക്കാം. എന്നാൽ വിടുതൽ കാരണമല്ല നമ്മൾ പൂർണ്ണസമയ സുവിശേഷ വേലയ്ക്കായി ഇറങ്ങിത്തിരിക്കുന്നത്. മറ്റു രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്വയം എടുക്കുന്ന തീരുമാനമല്ല പൂർണ്ണസമയ സുവിശേഷ വേല. സുവിശേഷ വേലയ്ക്കായുള്ള വിളി ഒരു ദൈവിക നിയമനമാണ്. ആ ദൈവിക നിയമനം ലഭിച്ചവരാണ് പൂർണ്ണസമയ സുവിശേഷ വേലക്കാർ. ദൈവിക നിയമനത്തിൽ ഇവയെല്ലാമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. എഫേസ്യർ 4-ാം അധ്യായം 14-ാം വാക്യം, അവൻ ചിലരെ അപ്പോസ്തലന്മാരായും ചിലരെ പ്രവാചകന്മാരായും ചിലരെ സുവിശേഷകന്മാരായും ചിലരെ ഇടയന്മാരായും ഉപദേഷ്ടക്കന്മാരായും നിയമിച്ചിരിക്കുന്നു. നമ്മളെല്ലാവരും യേശുക്രിസ്തുവിൻ്റെയും ദൈവരാജ്യത്തിൻ്റെയും സാക്ഷികളാണ്. വീണ്ടും ജനം പ്രാപിച്ച എല്ലാ വിശ്വാസികളും ഇപ്പോൾ യേശുവിനാൽ ആരംഭിക്കപ്പെട്ട ആ ദൈവരാജ്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ദൈവരാജ്യത്തിൻ്റെ സാക്ഷികളുമാണ്. അതൊരു പ്രത്യേക പദവി അല്ലാത്തതിനാൽ വേറെ ദൈവിക നിയമനം അതിന് ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഭാഗ്യമായ സുവിശേഷ വേലക്കാർ എന്ന ഒന്നില്ല. ഒന്നുകിൽ ഒരു വ്യക്തി ദൈവിക നിയോഗപ്രകാരം പൂർണ്ണസമയ സുവിശേഷ വേലകനാണ്, അല്ലെങ്കിൽ മറ്റെല്ലാവരെയും പോലെ യേശുക്രിസ്തുവിൻ്റെയും ദൈവരാജ്യത്തിൻ്റെയും സാക്ഷിയാണ്.